പണ്ടാരക്കാലം പേടിപ്പിച്ചോ പലിശ തോണ്ടാൻ വന്നാവൂല്ലേ? അതെ അതെ. ഈ പഹയന്റെ അടുത്ത് അല്ലാതെ നിങ്ങക്ക് വേറെ ആരും കണ്ടില്ലേ കായ് കടമാങ്ങ? അനീത്തിന്റെ കല്യാണ ആവശ്യത്തിന് വേണ്ടി വാങ്ങിയതാ. ആധാരം കൊടുത്തു. നാട്ടുകാരുടെ കപം തിന്നാൻ നടക്കുന്ന ഹിമാറാവേ കുടിയും പറമ്പും പോവാൻ നോക്കിക്കോളി. അല്ല, അന്റെ വേല ശരിക്കും ഇവിടില്ലേ? ശരിക്കും വേലാതെ ഇവിടെ തന്നെ ഉണ്ട്. മനസ്സമാനം തരില്ല തെണ്ടികൾ. ഞമ്മളാ പലിശ എന്ത്? എനിക്ക് അത്യാവശ്യമായിട്ട് പന്ത്രണ്ട് ഇട്ട് പപ്പടം വേണം. എന്താ വിശേഷം? തന്റെ കെട്ടിയോള് വയസ് അറിയിച്ചോ? ആ പ്രായം ഇപ്പൊ അന്റെ ജാനുനല്ലേ, ഓളിപ്പോഴും ചെറുപ്പാ. അങ്ങനെയുള്ള വിചാരം വിളിക്ക ഇല്ലാതില്ലടോ. എന്റെ നെഞ്ചി അല്ല കണ്ടത് പറഞ്ഞാണിട്ടാ. ഈ ജന്തിനാ വരാതെ ഇങ്ങനെ ഇടങ്ങേറാവുന്നത്? വല്ല കണ്ണിടാക്കിട്ടും കണ്ടൂടെ? കാശ് വേണ്ടടോ, അതുകൊണ്ട് പിന്നെ ആവാം പിന്നെ ആവാന്ന് കരുതി ഓർഡർ എത്തിക്കാൻ കണക്കാക്കി വെച്ചതാ. രാവിലെ പീടിയ തിരക്ക് കഴിഞ്ഞ് ഗ്ലാസ് കൈ വെക്കുമ്പോഴാ ഒരു സദ്യന്റെ ഓർഡർ കിട്ടിയത്. നാല് ചില്ലാനം കിട്ടുന്ന കാര്യല്ലേ? ആ അന്നെ കണ്ട് നന്നായി രമേശ. ആ കാര്യസ്ഥൻ രാഘവൻ എന്നെ അന്വേഷിച്ചിരുന്നു. ഇവനെയോ കാര്യസ്ഥന്റെ പ്രാന്ത? അല്ല ഇതെന്തപ്പോ ചക്രവൂരി പറഞ്ഞു? അഞ്ച് കാശിന്റെ ചക്രം ഈ വീട്ടിലേക്കില്ല, എന്നാ പിന്നെ ഈ ചക്രമെങ്കിലും ആയിക്കോട്ടെ. കള്ളന്മാരുടെ ശല്യം ഉണ്ടാക്ക, നമ്മുടെ മുതൽ നമ്മളല്ലേ സൂക്ഷിക്കണം. അത് വേണം. കക്കാൻ പറ്റിയ ഒരു സാധനം തൂക്കി വിറ്റ അതിന് തുരുമ്പിന്റെ വില പോലും കിട്ടില്ല. സൈക്കിളിന് ചീത്തപ്പനി ഉണ്ടാക്കാൻ കൊണ്ടു നടക്കുക പ്രമാണി. ഓ കേക്കണ്ട, ഇയാള് പോ. ഇത് പരത്തി പരത്തി എന്റെ ജീവിതം പരന്നു എന്നല്ലാണ്ട് വേറൊന്നും ബാക്കിയില്ല. പതത്താ ഞാൻ നീ പോടാ. ഞാൻ ഇവിടുത്തെ ഒരു പ്രമാണിയുടെ കാര്യം പറഞ്ഞതാ. കുലത്തൊഴിൽ പഠിച്ച മോശല്ലേ, പാന്റ് ഷർട്ട് വിട്ട് ഇങ്ങനെ വെറുതെ നടക്കാൻ പറ്റില്ലല്ലോ. ഒന്നും മിണ്ടണ്ട, അവിടെ എന്തെങ്കിലും പറഞ്ഞോട്ടെ. ഉണ്ടാക്കി വെച്ച ഓർഡർ എത്തിക്കാൻ പറ്റുമോ നിന്റെ പ്രമാണിയോട് ഒന്ന് ചോദിച്ചു നോക്കടി. പറ്റുമോ നിനക്ക്? എവിടുന്ന് വന്നൂടി നിനക്ക് പുതിയൊരു ബോധോദയം? പൊട്ടി വീണതാ. എത്തിച്ചാ മതി കേട്ടോ, അത് നിന്റെ പ്രമാണിയോട് പറഞ്ഞേപ്പിച്ചാ മതി. അനുസരിക്കോ?
നമ്മുടെ സ്ഥാനം കരയിൽ പൊന്തക്കുള്ളിലല്ലേ. അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല. അതിനൊക്കെ അല്പം മാനസിക വളർച്ച വേണം. അത് നിനക്കില്ല. വണ്ടി ഇവിടെ നിർത്തടോ. ആളാണ്ടോ? അതെന്താ സൂത്രാണ്? ആ സൂത്രമാണ് അറിഞ്ഞിരിക്കേണ്ട സൂത്രം. ഒന്ന് പരിചയപ്പെടായിരുന്നു. ഇപ്പൊ എവിടെ ഉണ്ടാള്? കറക്റ്റ് അഡ്രസ് എനിക്കറിയില്ല. പക്ഷെ ആ പുസ്തകം വായിച്ചാണ്ടല്ല. നിലത്ത് നിക്കലടോ, നിലത്ത്. അതെന്താ? ആ ചെവിയും കടിപ്പിച്ചേ. എടാ, ഒരാണായി ഇതൊക്കെ അറിഞ്ഞിരിക്കണം. നീ എന്തൊരു മനുഷ്യനാ. ഞാനൊക്കെ ഉണ്ടല്ലോ, മഞ്ജുള, മാധവി, സുബൈദ, മേരികുഞ്ഞ്, അത് അവിടെ നടന്നില്ല, അഞ്ചാം നാവും. എടാ, ജീവിതത്തിൽ ഇതൊക്കെയുടെ രസമുള്ള കാര്യങ്ങള്. സ്വല്പം കള്ളുകൂടി, അല്പം വിഷയം, ഇതൊക്കെ ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതാ. നമ്മൾ ഈ പറഞ്ഞതൊക്കെ പോട്ടെ. ഞാനൊരു സിമ്പിൾ കാര്യം ചോദിക്കട്ടെ, നീ ഏതെങ്കിലും പെണ്ണിനെ പ്രേമിച്ചിട്ടുണ്ടോ? അങ്ങനെ വല്ല ആഗ്രഹം എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ നിന്റെ മനസ്സിൽ? ദാ ഇവിടെ. ആ എന്നാ പ്രേമിക്കണം. പ്രേമിച്ച് പ്രേമിച്ച് അതിന്റെ ഒരു പനി അങ്ങോട്ട് കേറണം. എന്റെ പൊന്നെ, ഈ ഭൂലോകം മുഴുവൻ നമ്മുടെ കാൽ കീഴിലാ. പിന്നെ നീ പ്രേമിച്ചിട്ടുണ്ട്? മൂന്നെണ്ണം. അവരൊക്കെ ഓരോ വീട്ടിൽ നല്ല സമ്പൽ സമൃദ്ധമായി ഓരോ കുട്ടികളായി ജീവിക്കുന്നു. അപ്പൊ നീ മൂന്നുപേർക്ക് വീടും വെച്ചു കൊടുത്ത? ഞാനെന്തിനു വീട് വെച്ചുകൊടുക്കണം? അവർക്ക് അവരുടെ ഭർത്താക്കന്മാരല്ലേ വീട് വെച്ചുകൊടുക്കേണ്ടത്. അപ്പൊ നീ പ്രേമിച്ചു എന്ന് പറഞ്ഞത്? പ്രേമിച്ച് കഴിഞ്ഞപ്പോഴാ ഞാൻ അറിഞ്ഞത് അവരൊക്കെ കല്യാണം കഴിഞ്ഞവരാണെന്നും ഓരോരോ കുട്ടികളും ഉണ്ടെന്നും. അത് പപ്പടം തന്നെയാണ്. എന്താ നിന്റെ ഉദ്ദേശം? മാസം ഒന്നായി ബാക്കിയുള്ളവ നേരം വേണം കക്കൂസി പോകാൻ വയ്യാണ്ട് ബുദ്ധിമുട്ടണം. അതെന്ത് പറ്റി കോന്താട്ടാ? അപ്പൊ നിങ്ങൾ ഡോക്ടറെ ഒന്നും കണ്ടില്ലേ? ഡോക്ടറെ എന്തിനു കാണണം? ഇവൻ ഒറ്റ ഒഴുത്തനാണ് ഉത്തരവാദി. അപ്പൊ നിങ്ങൾ ഇവനെ പോലെ കുളത്തിന്റെ പക്കത്താണോ തൂറായിരിക്കണേ? അയ്യേ, ഞാൻ ഇവന്റെ ടൈപ്പ് ഒന്നും അല്ല. പിന്നെ നീ വല്ല മരുന്നും കലക്കി കൊടുത്തോ. മരുന്നും മന്ത്രം ഒന്നും അല്ല. നീ കേക്ക് രമേശ, കക്കൂസിന്റെ ചോരടിഞ്ഞ് വീണത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് ഇവൻ എന്നെ കളിപ്പിക്കാൻ തുടങ്ങിയിട്ട് മാസം ഒന്നായി. എന്റെ അമ്മേ, നീ എന്ത് പണിയുടെ കാണിച്ച? ഇപ്പൊ ഈ പണിയായിട്ട് ഞാനല്ലട്ടാ ഗോവിന്ദേട്ടനാ. മോൻ കണ്ടാ അറിയാ എന്ന് പറഞ്ഞ വയറാകെ സ്തംഭിച്ചിരിക്കുക. അതറിയാനുണ്ട്. നിനക്ക് ശരിയാക്കി തരാൻ പറ്റൂല്ല. അതിന് ഗോവിന്ദേട്ടൻ ഒന്ന് വയറളിക്കാ മതി, പിന്നെ ഗ്യാസിന്റെ ശല്യം ഉണ്ടാവില്ല. എടാ, അതൊക്കെ ഞാൻ ചെയ്തോളാം. കക്കൂസിന്റെ കാര്യം ഞാൻ ചോദിച്ചത്. ഇനി ഒരു അവധി ഞാൻ പറയുന്നില്ല. ഉറപ്പായിട്ടും താമസിയാതെ ശരിയാക്കി കളയാം. ശരിയാക്കി കളയൊന്നും അല്ല, ശരിയാക്കാം. എന്ന്? തിങ്കളാഴ്ച. ആണല്ലോ, നിന്റെ ഈ വാക്ക് ഞാൻ വിശ്വസിക്കുകയാണ്. നീയാണ് സാക്ഷി. ഉറപ്പാണല്ലോ? ഉറപ്പാണല്ലോ. ഒരു പാക്കറ്റ് സിഗരറ്റ് ഒരു തീപ്പെട്ടി ഇങ്ങ് എടുത്തോ. വിൽസ് വേണ്ട, വില കൂടുതലാ. ഒന്ന് സഹായിക്കട്ടെ രമേശ. പൈസ പൈസ കക്കൂസിന്റെ പറ്റില്ല. ഇരിക്കും, ഞാൻ ശരിയാക്കല്ലോ എപ്പോഴാണെങ്കിലും. ചുമ്മാതല്ലടാ നിന്നെ പച്ചോന്തേന്ന് വിളിക്കണേ. എന്താ നിന്റെ പേര്? എന്താ എന്റെ പേര്? രമേശ്, രമേശ് ഇവന്റെ പേരാണ്. എന്റെ പേരെടുക്കാൻ പറഞ്ഞു. ഒരു മിനിറ്റ്. ഇതൊക്കെ വാങ്ങിട്ട് നീ കക്കൂസ് ശരിയാക്കി കൊടുത്തില്ലെങ്കിൽ ശാപം കിട്ടോ. ഞങ്ങൾ അമ്മ എവിടെ പോയി? അമ്മ അവളെ നമ്മുടെ അന്തൃമോലായുടെ ബംഗ്ലാവ് വരെ പോയിരിക്കുക. അത് വിലക്ക് വാങ്ങിയ ഉടമസ്ഥ മരുന്നുണ്ട് അത്ര. അടുത്ത മാസം അവിടേക്ക് ഒന്ന് വൃത്തിയാക്കിയിടാൻ വേണ്ടി ആ കാര്യസ്ഥൻ രാമം വന്ന് വിളിച്ച് അങ്ങോട്ട് പോയതാണ്.